എല്ലാരും പറയും അച്ഛന്റെ നാക്ക് ശരിയല്ല. അല്ല, ഇന്ന് ഇപ്പോ എന്റെ പിറന്നാളിന് അയാൾ വന്നില്ല എന്നുള്ള പരാതി കൊണ്ട് പറയുന്നതല്ല, ഈ കുടുംബത്തിലെ ഏത് സൽക്രമത്തിന് അയാൾ വന്നിട്ടുള്ളത്? അത് അച്ഛൻ ഞങ്ങളോട് ഇപ്പൊ കയർത്തിട്ട് എന്താ കാര്യം? ഈ വാത്തിന് അന്നേ ഞങ്ങൾ രണ്ടുപേരും എതിരായിരുന്നു. അതെന്ത് വർത്തമാനമായി പറയുന്നത്? ഇപ്പൊ നിങ്ങൾ എല്ലാരും കൂടെ അങ്ങ് ഒത്തോ. ഞാൻ എന്റെ അനിഷ്ടപ്രകാരം അല്ല ഇതൊക്കെ ചെയ്തത്, നിന്റെ ഒക്കെ ഭാര്യമാരോട് ചോദിച്ചു നോക്ക. ജയന്തി, കുമാരി, ആ എനിക്കിപ്പൊ അറിയണം, എന്റെ ഇഷ്ടപ്രകാരം മാത്രം എടുത്ത തീരുമാനമാണോ വത്സലയുടെ വിവാഹം? അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചാറ് വർഷമായില്ലേ, പിന്നെന്താ ഇന്ന് ഇങ്ങനെ ഒരു സംശയം? നിങ്ങൾ വിഷയം മാറ്റാതെ ചോദിച്ചതിന് സമാധാനം പറ. എന്തുകൊണ്ട് വത്സലയുടെ വിവാഹത്തിന് ഞാൻ സമ്മതിച്ചു? രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അച്ഛൻ ആകെയുള്ള ഒരു മോള്, പിന്നെ അമ്മയില്ലാതെ വളർന്ന മോളോടുള്ള അച്ഛന്റെ സ്നേഹം. അത് പറ IAS കാരണോ കോൺട്രാക്ടറോ ആണെന്ന് വെച്ച് ബുദ്ധി ഉണ്ടായിക്കൊള്ളണമെന്നൊന്നും ഇല്ല. പാർട്ടിയില് സുകുമാരന് നല്ല ഇമേജാ, പക്ഷേ മുന്നോട്ട് ഇടിച്ചു കയറി വരാനുള്ള സ്റ്റാമിന ഇല്ല. അത് തന്നെയാ ഞാനും ഈ പറയുന്നത്. ഇത്രയും കാലമായിട്ട് അയാളുടെ ഒരു ഫോട്ടോയോ പേരോ പത്രത്തിൽ വന്ന് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പറയുമ്പോ 24 മണിക്കൂറും രാഷ്ട്രീയമാ. ഒന്നുണ്ടച്ച, ഈ രാഷ്ട്രീയക്കാരുടെ സമയം കാലമൊക്കെ എപ്പോഴാ തെളിയുന്നെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ഞാൻ നിന്റെ അച്ഛനെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താ നിന്റെ അച്ഛൻ വന്നില്ലേ? സെക്രട്ടേറിയറ്റ് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു, വരാൻ അങ്ങേറ്റം ശ്രമിക്കും, ഇല്ലെങ്കിൽ വിളിച്ചു പറയാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ശരി, പക്ഷെ നല്ലൊരു പിറന്നാളായിട്ട് ആ വിളിയും കാത്ത് എനിക്ക് വിശന്നിരിക്കാൻ പറ്റില്ലല്ലോ. യവൻ കുറച്ചുമ്പേ പറഞ്ഞതുപോലെ ഈ രാഷ്ട്രീയക്കാരുടെ സമയവും കാലവും ഒന്നും ആർക്കും നിശ്ചയിക്കാൻ പറ്റില്ല. എടാ ജയ, നീ ഒരു കാര്യം ചെയ്യ്, ഉടനെ ഒന്ന് ഫോൺ ചെയ്ത് അദ്ദേഹം ഇങ്ങോട്ടെങ്ങാനും എഴുന്നള്ളുന്നുണ്ടോ ഇല്ലയോ എന്നൊന്ന് ചോദിക്ക. വേണ്ട, ചേട്ടൻ വിളിക്കണ്ട, ഞാൻ തന്നെ വിളിച്ചോളാം. വത്സല വന്നിട്ട് പായസം വയ്ക്കാൻ ഇരുന്നെങ്കിൽ ഞങ്ങൾ വലഞ്ഞേനെ. ഏതായാലും ഇപ്പോഴെങ്കിലും വന്ന നന്നായി, അല്ലെങ്കിൽ അച്ഛൻ ഇന്ന് പട്ടണി ഇരുന്നേനെ. ഞാൻ സുഖത്തിൽ നിന്ന് ഫോൺ ചെയ്യട്ടെ. ബാബാ, എല്ലാം വിളമ്പിക്കാം, അച്ഛൻ എന്തെങ്കിലും കാരണം കിട്ടാനിരിക്കുക. ഹലോ, സുഹൃത്തല്ലേ? എന്താ വരാൻ പറ്റില്ലെന്നോ? അച്ഛാ, നേതാവ് വരുന്ന ലക്ഷണമില്ല. അല്ല, അയാളിപ്പോ വന്നാലും നമ്മോട് സംസാരിക്കാൻ വിഷയമില്ല. അയാൾക്ക് സംസാരിക്കാനുള്ളത് ഇവിടുത്തെ കാര്യമൊന്നുമല്ലല്ലോ. എനിക്ക് പറയാനുള്ളത് കുവൈത്തിനെ പറ്റിയാണ്. 180,000 ഇന്ത്യക്കാരാണ് സർവ്വതും നഷ്ടപ്പെട്ട് നാട്ടിൽ തിരിച്ചെത്തിയിരിക്കുന്നത്. വലിയ രാജ്യങ്ങൾ ചെറിയ രാജ്യങ്ങളെ ആക്രമിച്ച് കീഴടക്കുന്ന ഈ പ്രവണത നമ്മുടെ ലോകത്തെ എവിടെ കൊണ്ടെത്തിക്കും? വാവ മോനെ വിളിച്ചോണ്ടിഞ്ഞ് പോകുന്നോ? നന്നായി, ഞാൻ വിളിക്കാൻ പോണോന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. വിചാരിച്ചല്ലോ, ഭാഗ്യം. എന്താ ഇവിടെ ഒരു ഗൂഢാലോചന? ഇപ്പോഴത്തെ ഗൂഢാലോചന ടീച്ചർക്കെതിരെയാ. അല്ല, നിങ്ങൾ കോളേജ് ടീച്ചർ സമരം തുടങ്ങാൻ പോവല്ലേ, അതിനെതിരെ എന്ത് നിലപാടെടുക്കണമെന്നതിനെ പറ്റി ഞങ്ങൾ ചർച്ച ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. നടക്കട്ടെ നടക്കട്ടെ, മോമ്പ ഉണ്ണി വാവേ, ഒരു മൂന്നാല് ചായ എടുത്തേ, കഴിക്കാൻ വല്ല വേണം? ഓ, ഒന്നും വേണ്ട. ഹാ, ഒന്നും വേണ്ടാ, താൻ തീരുമാനിച്ചാ മതിയോ? താൻ കിടന്ന് ചൂടാലിടോ, നമുക്ക് എല്ലാവർക്കും വിശപ്പുണ്ട്, എന്തിനും കഴിക്കാന്ന്. വാവേ, അടുക്കളയിലേ നമ്മുടെ ഷെൽഫിന്റെ മുകളിൽ രണ്ട് ടിൻ ചിപ്സ് ഉണ്ട്, മറ്റേ ടിൻ മിക്സറും ഉണ്ട്, അത് കൊണ്ടുവാ. അധ്യാപകരോ വിദ്യാർത്ഥികളോ എന്നുള്ളതല്ല, പാർട്ടിക്ക് ഈ അവസരം എങ്ങനെ ഉപയോഗപ്പെടുത്താന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത് അല്ലേ? പിന്നെ അപ്പൊ നമുക്കൊരു നിലപാട് വേണ്ടേ? നിലപാടായി പറഞ്ഞത്. അതെ, ഫോൺ 766.60 രൂപ ഞാൻ അടച്ചു, അപ്പൊ ഫോണും വന്നു. ഹലോ, അതെ, ആ താങ്ക് യു. ഞാൻ ഒന്ന് വിളിച്ചോട്ടെ, പാർട്ടി ഓഫീസിലേക്കാ. രണ്ടാഴ്ചയായിട്ട് എന്റെ നയതന്ത്രം എന്തോ ആകെ തകരാറില്ല. സുഖേട്ടൻ എത്ര വേണമെങ്കിലും വിളിച്ചോ, പക്ഷെ ആ പ്ലഗ് ഇളങ്ങാനും ഇതേ തൊട്ടാൽ
രണ്ടാഴ്ച ഫോൺ ഔട്ട് ഓഫ് ഓർഡർ ആയിരുന്നു, ആ വിവരം പറയാനായിരുന്നു. ശരിയായി, ആ ശരി എന്നാ. ഓക്കെ, നമ്മുടെ ഭാസ്കറിന്റെ നമ്പർ 7393 2 7393 5 എനിക്കറിയില്ല, രണ്ട് നമ്പർ വിളിച്ചു നോക്കാം. ഹലോ, ആ ഭാസ്കറിനുണ്ടോ? പിന്നെ ആരുടെ വീടാ? സോറി, ഹലോ, ആ റെയിൽവേ സ്റ്റേഷൻ അല്ലേ? ഈ കണ്ണൂർ എക്സ്പ്രസ് എത്ര മണിക്കാ പോണേ? ഇത് ചോദിക്കാനാണോ വിളിച്ചത്? 8:40 ആർക്കാ? ഹലോ, ആ മെഡിക്കൽ കോളേജ് അല്ലേ? ഏ, കുര്യൻ ഉണ്ടോ? ഇല്ലേ, ഏ വെറുതെ വിളിച്ചാ. ആ ഇങ്ങതാ. നോക്കിക്കോ, ഫോൺ എടുത്ത് ഞാൻ ബെഡ്റൂമിൽ വെക്കും. നിങ്ങളുടെ വർഗം ഇതാ, ആരുടെയെങ്കിലും ഫോൺ ഉണ്ടാ ഉടനെ ഒന്ന് കറക്കണം. ചുമ്മായിട്ട് കറക്കുക എന്നാ? ഇതൊരു വീടാണ്, ഫോൺ ബില്ല് പാർട്ടിയല്ല കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടില്ലേ ബാവേ, പാർട്ടിയിൽ തറവാടിത്തുള്ള ഒരേ ഒരുത്തം ഞാൻ മാത്രമാണെന്ന്. എന്തിനാ ഇവിടെ കൂട്ടം കൂടി ഇരിക്കുന്നത്? അധ്യാപക സമരത്തിനെതിരായിട്ട് വല്ലതും പ്ലാൻ ഇടുകയാണോ? എന്താണ് പാർട്ടിയുടെ ഒരു തീരുമാനം? ദേ, എന്ത് തീരുമാനം കൊള്ളാം, പക്ഷേ സുഖേട്ടൻ കമാന്ന് മിണ്ടി പോരുത്. ഭാര്യ അധ്യാപികയാണെന്ന് അറിയാമല്ലോ. പാർട്ടിയുടെ ഒരു നയം? പാർട്ടിയുടെ നയമൊന്നുമില്ല, ഇവിടെ എന്റെ നയം മാത്രം നോക്കിയാൽ മതി. ഞാൻ പങ്കെടുക്കുന്നില്ല, പോരെ. വെറുപ്പിക്കണ്ട, നീ ആ മിക്സറും ചിപ്സും ഒക്കെ എടുത്തുകൊണ്ട് കഴിച്ചിട്ട് പോട്ടെ.